മലയാളികൾക്ക് പ്രായഭേദമന്യേ ഇഷ്ടപ്പെട്ട ഒന്നാണ് ആനയും ആനക്കഥകളും. ഇപ്പോഴിതാ മലയാളികളുടെ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ആളുകളുടെ മനം കവരുകയാണ് ഒരു കൂട്ടം ആനകൾ. ഈ സംഭവം നടക്കുന്നത് ഇന്ത്യയിലല്ല, പകരം അങ്ങ് ചൈനയിലാണ്. നാടെന്നോ നഗരമെന്നോ കാടെന്നോ ചിന്തയില്ലാതെ 15 ആനകൾ അടങ്ങിയ കൂട്ടം ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവരറിയുന്നില്ല, ലോകം മുഴുവനും ഇന്ന് ഇവർക്കു പിറകെയാണെന്ന്. കോവിഡിന്റെ തുടക്കകാലത്ത്, അതായത് 2020 മാർച്ചിലാണ് ചൈന മ്യാൻമാർ അതിർത്തിയിലുള്ള ഷിസുവാൻ ബെന്നയിലെ സംരക്ഷിത വനമേഖലയിൽ നിന്നും കാട്ടാനക്കൂട്ടം യാത്ര ആരംഭിച്ചത്. ഇതുവരെ പിന്നിട്ടത് 500-ലേറെ കിലോമീറ്ററുകൾ. ഈ കൂട്ടത്തിലുള്ള ഒരു കുട്ടിയാനയാവട്ടെ യാത്രക്കിടെയാണ് ജനിച്ചതുപോലും. എന്തായാലും ജനവാസ മേഖലകളിൽ പോലും ആരെയും വകവയ്ക്കാതെയുള്ള യാത്രയാണ് ആനക്കൂട്ടത്തിൻ്റെത്. എന്നാൽ ആരെയും ഇവർ ഇതുവരെ ഉപദ്രവിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ആനക്കൂട്ടത്തിന്റെ ഈ അസാധാരണമായ യാത്ര ചൈനീസ് അധികൃതർ വളരെ കൗതുകത്തോടും ശ്രദ്ധയോടും കൂടിയാണ് പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെ കാട്ടാനക്കൂട്ടത്തെ നിരീക്ഷിക്കാൻ വേണ്ടി മാത്രം ഏകദേശം 700ഓളം ഉദ്യോഗസ്ഥരെയും 15ഓളം ഡ്രോണുകളുമാണ് അധികൃതർ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇവരുടെ സുഗമമായ യാത്രയ്ക്കുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ചെയ്യുന്നത് സർക്കാരാണ്. ഇതിൽ ആനക്കൂട്ടം ജനവാസ മേഖലകളിലേക്ക് കയറുന്നത് തടയുവാനുള്ള നടപടികളും ഉൾക്കൊള്ളുന്നു. അതിനാൽ തന്നെ ഇതിനോടകം ആനക്കൂട്ടത്തിന്റെ ഈ ഉല്ലാസയാത്ര ചൈനീസ് സർക്കാരിന് കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. യാത്രക്കിടെ കഴിഞ്ഞ ദിവസം ഷിയാങ് വനമേഖലയിൽ ആനക്കൂട്ടം വിശ്രമിക്കുന്നതിന്റെ ഒരു ചിത്രം പുറത്തു വന്നതോടെയാണ് ഈ നടത്തം ലോകശ്രദ്ധ നേടിയത്. എങ്ങോട്ടാണ് ഈ ആനക്കൂട്ടത്തിന്റെ യാത്ര? ഷിസുവാൻ ബെന്ന വനമേഖലയിൽ തീറ്റ കുറഞ്ഞത് മൂലം മറ്റു മേച്ചിൽപ്പുറങ്ങൾ തേടിയുള്ള യാത്രയാവാം ഇത് എന്ന് ഒരു കൂട്ടർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ വഴിതെറ്റി വന്നതാകാം എന്ന് മറ്റു ചിലർ. എന്തായാലും ഇതിനുത്തരം ആനകൾക്ക് മാത്രമേ അറിയൂ. എന്നാൽ വംശനാശ ഭീഷണി നേരിടുന്ന വന്യജീവി എന്ന നിലയിൽ വനത്തിനുള്ളിൽ ആനകൾ നേരിടുന്ന വെല്ലുവിളികളായ വനനശീകരണത്തെയും മനുഷ്യരുടെ അതിക്രമങ്ങളിലേക്കും ഒക്കെയാകാം കാട്ടാനക്കൂട്ടത്തിന്റെ ഈ യാത്ര വിരൽ ചൂണ്ടുന്നത്. എന്തായാലും നാടു കാണാനിറങ്ങിയ കാടിന്റെയും മക്കൾക്ക് നമുക്കും യാത്രാമംഗളങ്ങൾ നേരാം.